പാലക്കാട് രാവിലെ വന്നാൽ നമുക്ക് ആദ്യം ബ്രേക്ക്ഫാസ്റ്റിന് തുടങ്ങാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് പാലക്കാടിന് 8 കിലോമീറ്റർ ദൂരത്ത് സരസ്വതി ടീ സ്റ്റാളിൽ പോയിട്ട് നമ്മൾ രാമശ്ശേരി ഇഡ്ഡലിയാണ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രാമശ്ശേരി ഇഡ്ഡലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടാൽ ദോശമാരി ഉണ്ടാവും, പക്ഷെ ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ. ഇത് രാമശ്ശേരി ഈ സരസ്വതി ടീ സ്റ്റാളിൽ മാത്രമല്ല ഉണ്ടാക്കുന്നത്, അതിൻ്റെ തൊട്ടടുത്തുള്ള 2-3 ടീ സ്റ്റാളിലും കൂടിയും നമ്മൾ ഈ ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട്. ഇഡ്ഡലിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ പണ്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അപ്പോൾ ഡീറ്റെയിൽസ് കയ്യിൽ കാണാം. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് സ്റ്റാർട്ട് ചെയ്യും. ഇനി നമ്മൾ പോകാൻ പോകുന്നത് നെല്ലിയാമ്പതി മലനിരകൾക്ക് താഴെയായി പച്ചപ്പ് വിരിച്ചു കിടക്കുന്ന ഇന്ത്യയിലെ 10 സുന്ദര ഗ്രാമങ്ങളിൽ ഒന്നായി തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ കൊല്ലംകോട്ടയ്ക്കാണ്. അതിലാദ്യം കുടിലിടം. പാടത്തിൻ്റെ പച്ചപ്പും ചെറിയ കുടിലുകളും നിറഞ്ഞ ഈ കുടിലിടം കാണാതെ എന്ത് കൊല്ലംകോട്. അവിടെ നിന്ന് നമ്മൾ പാടത്തിൻ്റെ പച്ചപ്പൊക്കെ ആസ്വദിച്ച് നേരെ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക്. നാച്ചുറലായിട്ട് കിട്ടുന്ന ഫിഷ് സ്പാ ഉണ്ടല്ലോ, ഇവിടുത്തെ ഒരു സ്പെഷ്യൽ അട്രാക്ഷനാണ്. ഇവിടെ നിന്ന് നമുക്ക് നേരെ ചിങ്ങഞ്ചിറ പ്രദേശത്തിലേക്ക് പോവാം. ആകാശത്തിൻ്റെ കരങ്ങൾ പോലെ വേലാലിൻ്റെ വേരുകൾ നീണ്ടെടുക്കുന്ന ശ്രീകോവിലോ മേൽക്കൂരയോ ഇല്ലാത്ത പ്രകൃതിയുടെ മടിത്തട്ടിലെ ഒരു ക്ഷേത്രം. കാര്യസിദ്ധിക്ക് മൃഗബലിയും ആ മൃഗത്തെ അവിടെ തന്നെ പാകം ചെയ്ത് മദ്യവും മാംസവും പ്രസാദമായി ലഭിക്കുന്ന ഈ ക്ഷേത്രം മലയാള ചലച്ചിത്രത്തിൻ്റെ ഇഷ്ട ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണ്. ഒടിയനും കളിയാട്ടവുമെല്ലാം ഇവിടെ ചിത്രീകരിച്ച മലയാള ചിത്രങ്ങളാണ്. പിന്നെ ഉച്ച നേരത്ത് നമ്മളെ പാലക്കാടൻ ചൂടുന്ന രക്ഷ നേടാൻ വേണ്ടിയിട്ട് മനസ്സൊന്ന് തണുപ്പിക്കാൻ നല്ല പാലക്കാടൻ്റെ മധുരക്കള്ള് കുടിക്കാൻ നേരെ ഷാപ്പിലേക്ക്, കൊല്ലംകോട് ഷാപ്പ്. എന്താ സ്റ്റൈലല്ലേ, പ്രകൃതി സുന്ദരമായ നല്ല നാടൻ കള്ള് ഷാപ്പ്. ഇവിടെ കിട്ടുന്ന ചിക്കൻ്റെയും കപ്പേൻ്റെയും ഒക്കെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഓ അത് പറയാൻ പറ്റില്ല മക്കളെ, വന്ന് കഴിക്കുന്നേ വേണം. ഇനി അവിടുന്ന് കഴിച്ചത് പോരാ, നല്ല വിശാലമായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ ചെല്ലൻചേട്ടൻ്റെ ചായക്കട ഉണ്ട്. അതേമാതിരി തന്നെ അതിന് തൊട്ടപ്പുറത്തായിട്ട് നമ്മൾ ചന്ദ്രേട്ടൻ്റെ ചായക്കടയുണ്ട്. അതിനുശേഷം MGR എന്ന പേരിൽ പ്രശസ്തനായ മരുതൂർ ഗോപാല രാമചന്ദ്രൻ എന്ന MGRൻ്റെ വീട്ടിലേക്ക്. പ്രമുഖ തമിഴ് നടനും അതുപോലെ തന്നെ തമിഴ്നാടിൻ്റെ മുൻ മുഖ്യമന്ത്രിയുമായിരുന്നു MGR. അദ്ദേഹത്തിൻ്റെ വീടും കൊല്ലംകോടാണ്. ഇവിടെ നിന്ന് നേരെ നമ്മൾ പല്ലാവരുള്ള പാമല മുരുകൻ ക്ഷേത്രത്തിലേക്ക്. സുബ്രഹ്മണ്യൻ്റെ ബാലരൂപത്തിലാണ് ഇവിടെ പ്രദർശിച്ചിരിക്കുന്നത്. ഒരുവോട്ട് കുന്ന് ആണ് ഈ ഒരു കുന്ന് കേട്ടോ. ഇവിടെ നല്ല കരിങ്കല്ലിൻ്റെ സ്റ്റെപ്പൊക്കെ കയറി നേരെ മുകളിലെത്തുമ്പോഴാണ് നമുക്ക് ഈ അമ്പലം കാണാൻ പറ്റുക. മലയാള സിനിമയിലെ കുഞ്ഞിരാമായണം, ഹൃദയം എന്നൊക്കെ പറഞ്ഞ സിനിമേൻ്റെ ഒക്കെ ഷൂട്ടിംഗ് ലൊക്കേഷനാണ് ഇത്. പിന്നെ ഇതിന് മുകളിലാണെങ്കിൽ കുറേ നന്നങ്ങാടികളൊക്കെ ഉണ്ട്. നന്നങ്ങാടികൾക്കൊക്കെ ബിഹൈൻഡിലായിട്ട് കുറേ ഐതിഹ്യമൊക്കെ ഉണ്ട്. പലതരം ക്ലാരിഫിക്കേഷൻ ചേർത്ത് കാരണം ഞാനിവിടെ പറയുന്നില്ല, നിങ്ങൾ ഓർത്ത് വെച്ചോളൂ. ഇതിൻ്റെ മുകളിൽ കുറേ നന്നങ്ങാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഈ വീഡിയോ? അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ സ്പോട്ടിൻ്റെയും ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേമാതിരി തന്നെ ഡെലിഷ്യസ് ഡിസീസ് എന്ന് പറഞ്ഞ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.